ഹായ് ഫ്രണ്ട്സ്, അസ്സാം വലൈക്കും. ഇപ്പം ഞാൻ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തി റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ബീഫ് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അതിനായി വീഡിയോയിലേക്ക് പോകാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു കുക്കർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 3 ടേബിൾ സ്പൂണ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടീസ്പൂണ് കുരുമുളക്, 1/2 ടീസ്പൂണ് നല്ല ജീരകം, 2 പട്ട, 3 ഏലക്ക, 4-5 ഗ്രാമ്പൂ, ഇത്രയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. മല്ലി മുഴുവനായിട്ടുണ്ടെങ്കിൽ അത് ചേർക്കാം. നല്ല പെരുംജീരകം ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കട്ടെ. എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാനത് ചേർത്ത് കൊടുത്തില്ല. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ 2 ബേ ലീഫ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ബേ ലീഫ് ഉണ്ടെങ്കിൽ ചേർത്താൽ മതി, നിർബന്ധമായിട്ട് ചേർക്കണമെന്നില്ല. അപ്പോൾ അതൊന്ന് നല്ല ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് വലിയുള്ളി ചെറുതായി അരിഞ്ഞത് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് അനുസരിച്ച് ആവശ്യത്തിനനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പം ഞാനത് ചേർത്ത് കൊടുത്തതിൻ്റെ ശേഷം ഞാൻ അതിലേക്ക് 2 മാഗി ക്യൂബാണ് ചേർത്ത് കൊടുക്കുന്നത്. മാഗി ക്യൂബ് ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി ചേർത്തതിന് ശേഷം ഇനി അതിലേക്ക് ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക ചെയ്യുന്നത്. ഉപ്പ് നേരെ ചേർക്കുന്നില്ല. ഇതൊക്കെ ചേർത്തതിൻ്റെ ശേഷമാണ് ഉപ്പ് ചേർക്കുന്നത്. മാഗി ക്യൂബിൽ കുറച്ച് ഉപ്പുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഇതിലേക്ക് ലയിച്ച് ചേർന്നതിന് ശേഷം ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ ഇവിടെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ടെങ്കിൽ മുളക് പൊടി ഒഴിവാക്കാവുന്നതാണ്. ഇത് ചേർത്തതിൻ്റെ ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തൊക്കെ തീ ഒന്ന് കുറച്ച് വെക്കുക കേട്ടോ. തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അറബിക് മസാലയാണ്. മന്തി മസാലയോ കപ്സ മസാല ഏതായാലും ചേർക്കുക. മന്തി മസാല ഉണ്ടെങ്കിൽ അത് തന്നെ ചേർക്കുക, അല്ലെങ്കിൽ കപ്സ അല്ലെങ്കിൽ മജ്ബൂസ് ഏത് അറബിക് മസാല ചേർത്താലും മതി, കുഴപ്പമില്ല. ടേസ്റ്റിൽ വലിയ വ്യത്യാസങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു അറബിക് മസാല ചേർത്തിട്ട് നല്ലപോലെ വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിൻ്റെ ഇല, മല്ലിച്ചപ്പ്, പുതിന ഇതൊക്കെ ചെറുതായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കണം. അതൊക്കെ ഒരു കൈയളവിനായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂണ് ചെറുനാരങ്ങ നീര് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുനാരങ്ങ നീര് ഇല്ലെങ്കിൽ 1 ടീസ്പൂണ് അധികം പുളിയില്ലാത്ത തൈര് ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. പ്രത്യേകം ഓർക്കണം, മാഗി ക്യൂബിൽ ഉപ്പ് ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ബീഫ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ളത് എടുത്തിട്ടുണ്ട്. 1/2 കിലോ ബീഫ് എടുത്തിട്ടാണ് ഞാൻ ചേർത്ത് കൊടുത്തുള്ളത്. അതേ എല്ലില്ലാത്ത ബീഫാണ് എടുത്തിട്ടുള്ളത്. ഇനി എല്ലുള്ള ബീഫായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കട്ടോ. ബോണോട് കൂടിയിട്ടും ബോണില്ലാതെ എങ്ങനെയുള്ള ബീഫ് എടുത്തുകൊണ്ട് ചേർത്താലും മതി. ബീഫ് ചേർത്തതിന് ശേഷം 2 മിനിറ്റ് നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഇളക്കി കൊടുക്കണം. കൈയെടുക്കാതെ ഇളക്കി കൊടുത്ത് അതിലുള്ള വെള്ളം ഒന്ന് ഇറങ്ങിയതിന് ശേഷം മൂടി വെച്ച് വേവിക്കുക കേട്ടോ. അപ്പോൾ ഓരോ ബീഫിനും ഓരോ ടൈം ആയിരിക്കും വേവിന് ആവശ്യം വരിക. അതിൻ്റെ മൂപ്പിനനുസരിച്ച് കുക്കറിൻ്റെ അളവിനനുസരിച്ചൊക്കെ വേവിലും ഒക്കെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ അത് അതിനനുസരിച്ച് വേവിച്ച് കൊടുക്കുക. അപ്പോൾ അത് ഏകദേശം വേവാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് ബസ്മതി അരി അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്ത് വെച്ചിരുന്നു. അതൊന്ന് കഴുകി വാരി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബീഫ് ഇവിടെ വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് മാറ്റി വെച്ചിന് ഞാൻ ചോറ് ഊറ്റിയെടുക്കാനും വേണ്ടിയിട്ട്, അരി വേവിച്ചെടുക്കാനും വേണ്ടിയിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിരുന്നു. അതിവിടെ തിളച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചോറിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് വെള്ളം ഊറ്റിക്കളയാനുള്ളതാണ്, വറ്റിച്ചെടുക്കാനുള്ളതല്ല. അപ്പം കുറച്ച് കൂടുതൽ തന്നെ വെള്ളം വെച്ച് കൊടുക്കുക. അപ്പോൾ ഉപ്പിട്ടതിൻ്റെ ശേഷം ഉപ്പൊന്ന് രുചി നോക്കുക കേട്ടോ. വെള്ളത്തിൽ ഉപ്പിൻ്റെ അളവ് കുറച്ചൊന്ന് കൂടി നിൽക്കണം, എന്നാലേ ചോറിലേക്ക് ഉപ്പ് രസം പിടിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ ആ 2 കപ്പ് അരി കഴുകി ഊറ്റിയത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ബസ്മതി അരിയാണ് എടുത്ത്. ഞാൻ ഇപ്പോൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന റേഷൻ അരി വെച്ചിട്ടും ഇങ്ങനെ തന്നെ ഉണ്ടാക്കുക, നല്ല ടേസ്റ്റ് കിട്ടും. റേഷൻ അരി കൊണ്ടായാലും നല്ല അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. അത്ര വലിയ വ്യത്യാസമൊന്നും അറിയില്ല. അപ്പം ഞാനതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത് ഇനി അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുക്കുന്നു. 1 ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വറ്റുകൾ പരസ്പരം ഒട്ടിപ്പിടിക്കാതെക്കാനും വേണ്ടിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് മൂടി വെച്ച് ഞാനൊന്ന് നല്ലപോലെ വേവിച്ചെടുത്ത് ഊറ്റി എടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഞാനിതിൻ്റെ ഇടയിൽ ഉള്ള ഭാഗമൊന്നും മിസ്സായി പോയിട്ടുണ്ട്. എൻ്റെ അടുത്തുനിന്ന് ചോറ് ഊറ്റിയെടുത്തതിന് ശേഷം ഞാൻ അത് പാത്രം മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ചോറ്റിലേക്ക് വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഏലക്കായ, പട്ട, ഗ്രാമ്പു ഒന്നും ചേർത്തിട്ടില്ല. ജസ്റ്റ് ഉപ്പും സൺഫ്ലവർ ഓയിലും ചേർത്തിട്ട് ചോറ് വേവിച്ചിട്ട് ഊറ്റി മാറ്റുകയാണ് ചെയ്തത്. പിന്നെ മറ്റൊരു പാത്രത്തിലേക്ക് ഇറച്ചി മാറ്റി കൊടുത്തു, കുക്കറിന് ഇറച്ചി മാറ്റി കൊടുത്തു. അതിൻ്റെ മേലെ ഊറ്റി വെച്ച ചോറിട്ട് കൊടുത്തു കേട്ടോ. പിന്നെ ഈ കളറിനും വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വീഡിയോയിൽ കളർ കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് റെഡ് കളറും പിന്നെ മഞ്ഞപ്പൊടിയാണ്, മഞ്ഞ കളറിന് മഞ്ഞപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. റെഡ് കളർ കുറച്ച് വെള്ളത്തിൽ ചാലിച്ചുകൊണ്ട് ഒരിത്തിരി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ചെയ്തിട്ട് പിന്നെ അതെല്ലാം ഇട്ടതിന് ശേഷം എടുത്തുകൊണ്ട് നല്ല പോലെ തീ വെച്ച് നല്ല പോലെ ചൂടാക്കി പറഞ്ഞാൽ നല്ല കണൽ മാതിരി ആക്കിയിട്ട് ഈ ചോറിന് മുകളിൽ ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ നല്ല പുക വരിക. ആ പുക വരുന്നത് പുറത്തേക്ക് പോവാതെ അപ്പം തന്നെ മൂടി വെക്കണം. നല്ല പോലെ മൂടി എയർ ടൈറ്റ് ആക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മേലെ ഞാനൊരു കുത്തരലിൻ്റെത് വെച്ച് കൊടുത്തതാണ് നല്ല ടൈറ്റായി നിൽക്കാൻ. അങ്ങനെ ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുത്തതാണ്. അതിന് ശേഷമാണ് ഇത് ഇളക്കി എല്ലാം യോജിപ്പിക്കുന്നത് കേട്ടോ. ഞാൻ ഇതിൽ ബീഫ് വേറെയും ചോറ് വേറെയും ആക്കിയിട്ടില്ല. എല്ലാതും അതിലിട്ട് ഒന്നിച്ച് ഇളക്കി ചേർക്കുകയാണ് ചെയ്തത്. അപ്പോഴാണ് മന്തിൻ്റെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് കിട്ടുള്ളൂ. ബീഫ് വേറെയും ചോറ് വേറെയും ആക്കിയാൽ ബീഫിൽ വെക്കുന്ന ആ ഗ്രേവിൻ്റെ ടേസ്റ്റ് ചോറിലേക്ക് വരില്ല. അപ്പം നിങ്ങളെല്ലാവരും തന്നെ ഈ രീതിയിലൊന്ന് മന്തി ഉണ്ടാക്കി നോക്കുക. ബസ്മതി അരി ഇല്ലെങ്കിൽ സാധാ റേഷൻ അരി ഉപയോഗിച്ചിട്ടും ഉണ്ടാക്കാവുന്നതാണ്. പിന്നെ കുറച്ച് അറബിക് മസാല, ഏതെങ്കിലും ഒരു തരം അറബിക് മസാലയും 2 മാഗി ക്യൂബിൻ്റെ ആവശ്യമുള്ള, ബാക്കിയുള്ളതെല്ലാം നമ്മളെ വീട്ടിൽ ഉണ്ടാവുന്നതാണ്. അത് വെച്ചിട്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തന്നെ ആരും ഒട്ടും തന്നെ മടിക്കാതെ ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ കൂട്ടുകാരിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.